ഹായ്, എല്ലാവർക്കും മാർബിൾ ഹോംസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ മാർബിൾ ഹോംസിലൂടെ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിനടുത്ത് നിന്നും 500 മീറ്റർ മാത്രം മാറിയുള്ള ദൂരത്തിലാണ്. ഈ ഒരു വീട്ടിൽ നിന്ന് നമുക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 500 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അതുപോലെ ഈ വീട്ടിൽ നിന്നും തേവയ്ക്കൽ ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്ററും അതുപോലെ തന്നെ കങ്ങേരപ്പടി ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്ററും മാത്രമാണ് ദൂരം വരുന്നത്. 3 സൈഡിൽ നിന്ന് നമുക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്ന സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് കങ്ങേരപ്പടി എന്ന് പറയുന്ന സ്ഥലത്തിൽ നിന്നും 1 കിലോമീറ്ററേ ഉള്ളൂ, തേവയ്ക്കലിൽ നിന്നും 1 കിലോമീറ്ററേ ഉള്ളൂ, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 500 മീറ്റർ മാത്രമാണ് ഇന്ന് നമ്മൾ കാണുന്ന വീട്ടിലേക്കുള്ള ദൂരം. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ വീട് 4.250 സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വീടാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി എല്ലാ ഫെസിലിറ്റീസോടും കൂടി ഒരു വീടാണെന്ന് പരിചയപ്പെടുന്നത്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു നമുക്ക് ഇങ്ങോട്ട് ഈ ഒരു ടാറിട്ട റോഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഈ ഒരു വഴികളെല്ലാം തന്നെ കുറച്ച് വില്ലകളാണ് കാണുന്നത്. ഈ വില്ലകളിലേക്കുള്ള റോഡെല്ലാം തന്നെ ഇന്റർലോക്കിംഗ് ടൈലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പരിസരത്ത് കുറച്ച് വീടുകളൊക്കെ പണിത് അവിടെ ആളുകളൊക്കെ താമസമായിട്ടുണ്ട്. അതുകൂടാതെ ബാക്കിയുള്ള കുറച്ച് വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിപ്പം സെയിലിനായി ഇട്ടിരിക്കുന്ന വീടാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ ഗേറ്റും മതിലും ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മതിലിൻ്റെയൊക്കെ ഒരു കളർ വന്നിട്ട് നിങ്ങൾക്കറിയാം, ഒരു യെല്ലോ കളറിലുള്ള ഒരു പെയിൻറ് വരുന്നുണ്ട്. അതുകൂടാതെ അതിനകത്ത് GS സ്ക്വയർ ട്യൂബിനെ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ഭാഗങ്ങളിൽ വൈറ്റ് കളറിലൊരു പെയിൻറ് കൊടുത്തിട്ടുണ്ട്. ഗേറ്റിൻ്റെ മെയിൻ 2 പില്ലേഴ്സ് വന്നിട്ടാണെന്നുണ്ടെങ്കിലും ഒരു ലൈറ്റ് ബ്ലൂഷ് കളറും വൈറ്റും കൂടെ കൂടിയുള്ള കളറാണ് കൊടുത്തിരിക്കുന്നത്. മെയിൻ 2 പില്ലേഴ്സിൽ വന്നിട്ട് മനോഹരമായിട്ടുള്ള 2 ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഗേറ്റിൻ്റെ ഒരു ഡിസൈൻ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം, ഇതുപോലെ ഒരു ബ്ലൂയിഷ് കളറിനകത്ത് വൈറ്റ് കളറിലുള്ള ലേസർ കട്ട് ഡിസൈൻ വരുന്ന രീതിയിലാണ് ഗേറ്റ് ചെയ്തിരിക്കുന്നത്. ഗേറ്റിൻ്റെ ഈ ഒരു പാളി വന്നിട്ട് നമുക്ക് ഇതുപോലെ തുറന്ന് വയ്ക്കാവുന്ന രീതിയിലും മറ്റുള്ള സൈഡ് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്ലൈഡ് ചെയ്ത് അറ്റം വരെ നീക്കാവുന്ന രീതിയിലുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലൈഡ് ചെയ്തുള്ള ഗേറ്റ് ഞാൻ ഓൾറെഡി നീക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ ഡിസൈനും വന്നിട്ട് ഇതുപോലുള്ള സെയിം ഡിസൈൻ തന്നെയാണ് ആ ഒരു ഗേറ്റിലും കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു എലിവേഷൻ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു എലിവേഷൻ തന്നെയാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് കളറുള്ള പെയിൻ്റ് ആണ് മെയിനായിട്ട് അവരതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു ചെറിയ ബ്രൗൺ കളറിലുള്ള ടെക്സ്ചർ വർക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ ബ്ലൂ കളറിലുള്ള ടെക്സ്ചർ വർക്ക് പില്ലറിൻ്റെ ഭാഗത്തൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് എലിവേഷൻ അവർ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ വീടിൻ്റെ ആ ഒരു എലിവേഷൻ കണ്ടു. അപ്പം നിങ്ങൾ ആദ്യം തന്നെ അത് ഓൾറെഡി കണ്ടിട്ടുണ്ട്, ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഗേറ്റ് തുറന്നിട്ട് നമ്മൾ നേരെ വരുന്നത് വീടിൻ്റെ ഈ ഒരു കാർപോർച്ചിലേക്കും അതിൻ്റെ സറൗണ്ടിങ് ആയിട്ടുള്ള ഏരിയയിലേക്കും ഒക്കെയാണ്. കാർപോർച്ചിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത ഒരു കവേർഡ് കാർ പാർക്കിംഗ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കവേർഡ് കാർ പാർക്കിംഗ് ഏരിയയിൽ ഒരു വലിയ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഈ വീടിനകത്തേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നിട്ട് നോക്കുമ്പോൾ അവിടെയും ധാരാളം സ്പേസ് ഉണ്ട്. അത് കവേർഡ് അല്ലാന്നേ ഉള്ളൂ, പക്ഷെ നമുക്ക് അവിടെ കൂടെ ഒരു ചെറിയ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ ഒരു വലിയ കാറിനും ചെറിയ കാറിനും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ആണ് ഫ്രണ്ടിൽ അവർ ലഭ്യമാക്കിയിരിക്കുന്നത്. കാർപോർച്ചിൻ്റെയും അതിൻ്റെ മറ്റു സറൗണ്ടിങ് ഏരിയാസൊക്കെ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് കടപ്പ സ്റ്റോൺസ് വിരിച്ചിട്ട് അതിനിടയിലൊക്കെ ഗ്രാസ് വിരിച്ചിട്ടാണ് ഭംഗിയാക്കിയിരിക്കുന്നത്. വീടിൻ്റെ ആ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്ന ടൈമിൽ അവിടെ അത്യാവശ്യം ഒരാൾക്ക് കടന്നു പോകാനോ രണ്ടോ പേർക്ക് കടന്നു പോകാനുള്ള നല്ല സ്പേസ് ഇട്ടിട്ടാണ് വീടിൻ്റെ 2 സൈഡും ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഈ ഒരു സൈഡ് ഇവിടെ നിന്ന് നേരെ അങ്ങറ്റത്തേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് അവർ ടൈലിട്ടിട്ടാണ് നല്ല രീതിയിൽ നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡ് മാത്രമല്ല വീടിന്, ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ പോർഷൻ്റെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് ബാക്കിലേക്ക് പോകുന്ന വഴിയാണെങ്കിലും അതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് അവർ ടൈലൊക്കെ വിരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഈ ഒരു മെയിൻ കാർപോർച്ചിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടാണെങ്കിലും പോർച്ചിൻ്റെ ഏരിയയിൽ ഇലക്ട്രിക് വെഹിക്കിൾസൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു ചാർജിങ് പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ കാർപോർച്ചിൽ വരുന്നത് ഒരു വലിയ വാട്ടർ ടാങ്ക് ഇവിടെ അവർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിലേക്കുള്ള വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് KWA വാട്ടറാണ്. അപ്പം ഫുൾ ടൈം വെള്ളം നല്ല രീതിയിൽ തന്നെ കിട്ടുന്ന ഒരു ഏരിയയാണ്. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ ഡെയിലി വെള്ളം അവൈലബിൾ ആണ്. അപ്പം ഇവിടെ തന്നെ ഏകദേശം ഒരു 2000-2500 ലിറ്ററിൻ്റെ വെള്ളം ഉൾക്കൊള്ളാവുന്ന ഒരു വലിയ ടാങ്കാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ മുകളിലും അവർ വേറൊരു ടാങ്ക് വെച്ചിട്ട് ഇവിടെ നിന്നുള്ള വെള്ളം മുകളിലേക്ക് അടിച്ചു കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ കാർപോർച്ച് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വീടിൻ്റെ എലിവേഷൻ കംപ്ലീറ്റ് ആയിട്ടും പുറത്തും അകത്തും എല്ലാം നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയകൾ ഇവിടെയൊക്കെ അവർ കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെയുള്ള ലൈറ്റിൻ്റെ ഫിറ്റിംഗ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ലൈറ്റുകളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ വീടിന്റെ സിറ്റ്ഔട്ടിലാണ്. സിറ്റ്ഔട്ട് വന്നിട്ട് ഒരു ചെറിയ സിറ്റ്ഔട്ട് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സിറ്റ്ഔട്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ബ്ലാക്ക് കളറിലുള്ള ഒരു ഗ്രാനൈറ്റ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള ഒരു ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ചെറിയ ചെയറൊക്കെ ഇടാനുള്ള സ്പേസ് മാത്രമാണ് അവർ ഈ ഒരു ഭാഗത്ത് ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പൊ സിറ്റ്ഔട്ട് കഴിഞ്ഞ ഉടനെ നമ്മൾ കാണുന്നത് വീടിന്റെ മെയിൻ ഡോറാണ്. ഇതാണ് ഡോറിന്റെ പാറ്റേൺ വരുന്നത്. ഈ ഒരു ഡോറ് തുറന്ന് നമ്മൾ വരുന്നത് ഇവിടുത്തെ ഒരു വലിയ സ്പേസിലേക്കാണ്. ഈ നേരെ വരുന്ന ഈ ഒരു ഏരിയയിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ഒരു ഇടനാഴി പോലെ ഒരു സ്പേസ് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോഴാണ് ഇവിടുത്തെ ഗസ്റ്റ് ലിവിംഗ് സ്പേസ് തുടങ്ങുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്ക് നമ്മൾ നേരെ വരുന്ന സമയത്ത് കാണുന്നത് അവിടെ ചെയ്തിരിക്കുന്ന റൂഫിലുള്ള ഭംഗിയുള്ള ലൈറ്റുകളും ടി വി യൂണിറ്റിന്റെ ഏരിയ ഇതൊക്കെയാണ്. അപ്പം ഈ ഒരു വീടിന്റെ ഫ്ലോറ് വന്നിട്ടാണെങ്കിൽ വൈറ്റ് കളറിലുള്ള ഒരു ടൈലാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കയറി വരുമ്പോൾ രണ്ട് സൈഡിലായിട്ട് നമുക്ക് വിൻഡോസ് കാണാം. അതുകൂടാതെ ടി വി യൂണിറ്റ് വന്നിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഹെവി വർക്കുകളൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. വുഡിന്റെ ഒരു ബേസൊക്കെ വന്നിട്ട് അതിനകത്ത് ഒരുപാട് പോക്കറ്റ് ഷെൽഫുകളും ഡ്രോസും ഒക്കെ കൊടുത്തിട്ട് ഒരു ഗ്രീൻ കളറിലുള്ള ടെക്സ്ചർ വർക്കാണ് ടി വി യൂണിറ്റ് ഇരിക്കാനുള്ള ആ ഒരു സ്പേസിൽ അവർ കൊടുത്തിരിക്കുന്നത്. താഴെയും മുകളിലും ഒക്കെ ആയിട്ട് ധാരാളം ചെറിയ ചെറിയ ഡ്രോസ് ഒക്കെ അവർ അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പം അതുകൂടാതെ ഇതിൻ്റെ റൂഫിലൊക്കെ വന്നിട്ട് നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെയുള്ള വർക്കുകൾ, അതായത് വുഡൻ പാനലിംഗ് ഒക്കെ മുകളിൽ നിറയെ ഡിസൈനോടുകൂടി ചെയ്തിട്ട് അതിൻ്റെയൊക്കെ മിഡിലായിട്ടാണ് ചെറിയ ചെറിയ LED ലൈറ്റുകളൊക്കെ ഇടാനായിട്ട് വലിയ റൗണ്ടുള്ള മൂന്ന് ഹോള് പോലെയൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു നമ്മൾ ഗസ്റ്റ് ലിവിംഗ് സ്പേസിലേക്ക് വരുന്നതിനുള്ള ഈ ഒരു എൻട്രൻസ് തന്നെ ചെയ്തിരിക്കുന്നത് നല്ലൊരു ഹെവി വർക്കായിട്ടാണ് ഈ ഒരു രണ്ട് സൈഡിലും അവർ കൊടുത്തിരിക്കുന്നത്. അകത്തു നിന്നും പുറത്തു നിന്നും വിസിബിളായ രീതിയിലുള്ള നല്ലൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഗസ്റ്റ് ലിവിംഗ് ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ആവശ്യത്തിനുള്ള സ്പേസ് ഇട്ടിട്ട് തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ലിവിംഗ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ഇടനാഴി കഴിഞ്ഞ് ഇത്രയും ഭാഗത്തൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആയിട്ടാണ് ഡൈനിങ് സ്പേസ് ഒക്കെ വരുന്നത്. അതുകൂടാതെ ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഒരു ബെഡ്റൂം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം വരുന്നത് നമുക്ക് ആദ്യം തന്നെ കവർ ചെയ്ത് പോകാം. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ നിന്ന് ഇറങ്ങി ആ ഒരു ഇടനാഴി പോലുള്ള ഭാഗത്ത് വന്നു അവിടെ നിന്നിട്ട് ബെഡ്റൂം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബെഡ്റൂമിൻ്റെ ഡോറിൻ്റെ പാറ്റേൺ വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു വൈറ്റ് കളറിലുള്ള പെയിൻ്റ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഡോറ് തുറന്ന് നേരെ വരുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയൊരു റൂമാണ് ബെഡ്റൂമിന് വേണ്ടിയിട്ട് അവർ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് ഒക്കെ വന്നിട്ട് ഈ ഭാഗത്ത് മൂന്ന് വിൻഡോസും ഈ രണ്ട് സൈഡിലായിട്ട് സിംഗിൾ വിൻഡോസും ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡ് വന്നിട്ട് ആ ഒരു കോർണർ ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഫെസിലിറ്റീസ് ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് കബോർഡ് വിത്ത് മിററായിട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റൂഫിൽ വന്നിട്ടും അത്യാവശ്യത്തിനുള്ള വർക്കുകളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് റൂഫ് ഭംഗിയാക്കി ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന കബോർഡുകളുടെയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമിൻ്റെ ഡോർ വന്നിട്ട് ഒരു വുഡ് ഫിനിഷോട് കൂടിയുള്ള കളറൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ചെറിയ ബാത്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള ടൈലാണ് വോളിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ വന്നിട്ടാണെങ്കിൽ സിമെൻറ്റ് ഫിനിഷോടുള്ള ഒരു കളറുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് ഒക്കെ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ജെറയുടെയാണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ നിന്നും നമുക്ക് മുകളിലേക്ക് പോകാനുള്ള ആ ഒരു സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡൈനിങ് സ്പേസ് വന്നിട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയൊരു ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ആറോ ഏഴോ പേരെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള ഡൈനിങ് ടേബിൾ ഇടാവുന്ന സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഏരിയയിൽ പിന്നെ പറയേണ്ടത് നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന ഭാഗത്തിൻ്റെ താഴെയുള്ള ഏരിയയിൽ ആ സ്യൂഷൽ എല്ലാ വീടുകളിലും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇൻവെർട്ടേഴ്സ് ഒക്കെ വയ്ക്കാനായിട്ട് രണ്ട് ചെറിയ ഡോറുകളൊക്കെ വെച്ചിട്ട് ഒരു കബോർഡ് ഫെസിലിറ്റി കൂടി അവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആ സ്റ്റെപ്പിൻ്റെ താഴെ ഭാഗത്തായിട്ട് രണ്ട് വിൻഡോസും അവരവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വാഷിംഗ് കൗണ്ടർ വന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വാഷിംഗ് കൗണ്ടർ ഇരിക്കുന്നതിൻ്റെ ആ ഒരു സറൗണ്ടിങ് ഒക്കെ വന്നിട്ട് ഒരു ഏകദേശം ഒരു മെറൂൺ കളറുള്ള ഒരു ടെക്സ്ചർ വർക്കൊക്കെ ഇട്ടിട്ടാണ് സറൗണ്ടിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ആ ഭാഗത്തായിട്ടൊരു മിറർ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ വാഷ് ബേസിൻ ഇരിക്കുന്നതിൻ്റെ താഴെയുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെറിയ കബോർഡുകളൊക്കെ ആക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കാണേണ്ടത് ഡൈനിങ് റൂമിനോട് അറ്റാച്ച് ചെയ്തതായിട്ട് വരുന്ന രണ്ട് റൂമുകളാണ് ഉള്ളത്. ഒന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കിച്ചൺ ഉണ്ട്. അതുകൂടാതെ ഈ ഭാഗത്ത് കൂടി ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ വീടിൻ്റെ താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ ആദ്യം കണ്ടു, സെക്കൻഡ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഡൈനിങ് ഹാളിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് നോക്കുവാണെങ്കിൽ നല്ല ഭംഗിയുള്ള കുറച്ച് വർക്കുകൾ അവിടെ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം.
അത്യാവശ്യം നല്ല വുഡൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ കുറച്ചൊരു വെറൈറ്റിയുള്ള ലൈറ്റുകളൊക്കെയാണ് അവർ നോർമൽ കാണുന്നതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. ഡൈനിങ് ഹാളിന്റെ ഈ ഒരു സ്പേസ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിനിപ്പോൾ കാണേണ്ടത് ഇവിടുത്തെ ഈ രണ്ടാമത്തെ ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. ഡോറുകളുടെ പാറ്റേൺ ഒക്കെ സെയിം തന്നെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ താഴെ നേരത്തെ കണ്ട ബെഡ്റൂമിനേക്കാളും നല്ല വലുപ്പത്തിലാണ് ഈ ഒരു ബെഡ്റൂം അവർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. അതുകൂടാതെ ഈ ഭാഗത്തായിട്ട് മൂന്ന് വിൻഡോസുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു റൂമിൻ്റെ കബോർഡ് വരുന്നത് ആ ഒരു കോർണർ ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഡോറുകളൊക്കെ ആയിട്ട് ചെറിയ ഷെൽഫ് ഫെസിലിറ്റികളൊക്കെ ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മിററും അറ്റാച്ച് ചെയ്തിട്ട് അത്യാവശ്യം നല്ല സ്പേസൊക്കെ വെച്ചിട്ട് തന്നെയാണ് കബോർഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റൂഫിലാണെങ്കിലും അത്യാവശ്യത്തിനുള്ള വർക്കുകളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടാണ് ഭംഗിയാക്കിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം വന്നിട്ടും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡോറ് വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലോർ ടൈലും അതുപോലെ വോളിലുള്ള ടൈലും കുറച്ച് ഡിഫറെൻ്റ് വരുന്നുണ്ട്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള ഷെയ്ഡാണ് വോളിൽ കൊടുത്തിരിക്കുന്നത്. താഴെ വന്നിട്ട് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡുമുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടുത്തെ താഴത്തെ ഒരു ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂമുകൾ കണ്ടു കഴിഞ്ഞു. വീണ്ടും നമ്മൾ ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്ക് വന്നു. ഇത് നമുക്ക് കാണാനുള്ളത് ഇവിടുത്തെ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ മോഡലായിട്ടാണ് ഇവിടുത്തെ കിച്ചൺ അവർ ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ആ ഒരു എൻട്രൻസ് വന്നിട്ട് നല്ല രീതിയിൽ തന്നെ വുഡിൻ്റെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. LED ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ധാരാളം ഷെൽഫുകളൊക്കെ അവിടെ ലഭ്യമാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് നേരെ കടന്നു വരുന്ന സമയത്ത് കിച്ചണിലേക്ക് വരുന്ന ഉടനെ തന്നെ ആ ഒരു ടൈൽ ഫ്ലോർ ടൈലിനൊന്നും യാതൊരു ചേഞ്ചസും ഇല്ല. സെയിം ടൈല് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോരുന്നത്. കിച്ചണകത്തുള്ള ക്യാബിനറ്റ്സ് എല്ലാം ചെയ്തിരിക്കുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കിച്ചണായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് രണ്ട് വിൻഡോസ് ആണ് ആ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ കിച്ചണിൻ്റെ സറൗണ്ടിങ് ഏരിയാസൊക്കെ വന്നിട്ട് ഒരു വൈറ്റ് കളറാണ് അവർ കൊടുത്തിരിക്കുന്ന ടൈലിൻ്റെ കളറ്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് വിത്ത് രണ്ട് പൈപ്പ് കണക്ഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ കിച്ചണിൻ്റെ മുകൾ ഭാഗത്ത് വന്നിട്ടാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകളൊക്കെ കൊടുത്ത് LED ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കിച്ചണിൻ്റെ ഈ ഒരു ഡോറ് തുറന്നിട്ട് നമ്മൾ നേരെ വരുന്നത് ഇവിടുത്തെ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ ഫ്ലോറിൻ്റെ ഒരു ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. ടൈല് വന്നിട്ട് ഒരു വുഡൻ ഫിനിഷോട് കൂടിയ ഒരു കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഏരിയ അതായത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ ഏരിയ കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ സ്പേസ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു വലിയ സ്ലാബ് തന്നെയാണ് വർക്ക് ഏരിയ സ്പേസിൽ അവർ ഇട്ടിരിക്കുന്നത്. നമുക്കൊരു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് വേറെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് ചെയ്യാം. കാരണം ഈ കിച്ചണിൻ്റെ ടോപ്പ് സ്ലാബൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ ഗ്രാനൈറ്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു സ്പേസ് കഴിഞ്ഞാൽ താഴേക്ക് ഒരു പടി ഇറങ്ങുന്ന രീതിയിൽ വേറെ കുറച്ച് സ്പേസും കൂടി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു സ്പേസാണ് ഇവർ വർക്ക് ഏരിയക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് വരുന്ന സമയത്ത് സ്റ്റെപ്പുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള ഒരു ഗ്രാനൈറ്റിലാണ്. അതുകൂടാതെ കയറി പോകുന്ന വഴികളിലുള്ള ഹാൻഡ് റെയിൽസ് എല്ലാം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഔട്ടർ ഫ്രെയിം ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ടഫൻ്റെ ഗ്ലാസ് ഇട്ടിട്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് നമ്മൾ കയറി പോകുന്ന വഴികളിൽ ആ സമയത്ത് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു വലിയ ഓപ്പണിംഗ് ആണ് പെർഗോള മോഡലിൽ അവർ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെ സൈഡിലായിട്ടൊക്കെ ധാരാളം ചെറിയ ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടാണ് സ്റ്റെപ്പ് കയറി പോകുന്ന ആ ഒരു ഭാഗം ഭംഗിയാക്കിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി വരുന്ന സമയത്ത് തന്നെ നമ്മൾ നേരെ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണുകൾ അവിടെ ജസ്റ്റ് ഒന്ന് തങ്ങി നിൽക്കും. കാരണം അതുപോലെ മനോഹരമായൊരു വർക്കാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. റൂഫിൽ വന്നിട്ട് വൈറ്റ് കളർ പെയിൻറ്റിൻ്റെ കൂടെ ഒരു യെല്ലോയിഷ് കളർ പെയിൻറ്റും നല്ല ഭംഗിയുള്ളൊരു റൂഫിലെ വർക്കും അതിൻ്റെ കൂടെ ആ ലൈറ്റും കൂടി ആകുമ്പോൾ നമ്മൾ ആരും ഒന്ന് അങ്ങോട്ടേക്ക് നോക്കിപ്പോകും. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഹാളിലേക്ക് ഹാളാണ് നിങ്ങൾക്ക് ഓൾറെഡി ഇത് കണ്ടാൽ അറിയാം. ഇവിടേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറി ജസ്റ്റ് ആ ഒരു ബേസ്മെൻറ്റിൽ ഇവിടെ കയറി നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ കയറി വരുന്നതിൻ്റെ അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ഡോറ് കാണാം. നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ ഇവിടെ നിറയെ ഡോറുകളായിട്ട് കാണാം. എന്നാലും നമുക്ക് ഈ ഒരു ഓർഡറിൽ തന്നെ അങ്ങ് പറഞ്ഞു പോകാം. നേരെ ഹാളിലേക്ക് വരുന്ന സമയത്ത് ഈ ഭാഗത്ത് ഒരു ഡോറ് കാണാം. ഇത് ഈ വീടിൻ്റെ യൂട്ടിലിറ്റി സ്പേസ് ആണ്.
യൂട്ടിലിറ്റി സ്പേസ് വന്നിട്ട് ആ താഴെയൊക്കെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് മുകളിൽ ടെറസിലേക്ക് പോകാനുള്ള സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വന്നിട്ടാണെന്നുണ്ടെങ്കിലും ആ ഒരു ഭാഗത്ത് അവർ കംപ്ലീറ്റ് ചെയ്യാതെ മുകൾ വശത്തൊന്നും തന്നെ കവർ ചെയ്യാതെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മളുടെ ഒരു കൺവീനിയൻസ് അനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കവർ ചെയ്യാം. വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള ഒരു സ്പേസ് അവിടെയാണ് അവർ ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ ഒരു ഹാള് വന്നിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയൊരു ഹാളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ നേരെ സ്റ്റെപ്പ് കയറി വന്നു. ഈ ഒരു ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ യൂട്ടിലിറ്റി സ്പേസ് കണ്ടത്. അതുകൂടാതെ ഇവിടെയൊക്കെ ഇങ്ങനെ നിരന്നിട്ട് രണ്ട് മൂന്ന് ഡോറുകൾ കാണുന്നുണ്ട്. ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ നമ്മൾ രണ്ട് ബെഡ്റൂമുകളാണ് കണ്ടതെങ്കിൽ മുകളിലത്തെ നിലയിൽ നമുക്ക് കാണാനുള്ളത് മൂന്ന് ബെഡ്റൂമുകളാണ്. അപ്പോൾ ഈ വീട്ടിൽ ടോട്ടൽ അഞ്ച് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഈ ഒരു ഹാളിൽ വേറെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ മുകളിലത്തെ വർക്കുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഈ ബെഡ്റൂംസ് കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു റീഡിംഗ് ടേബിൾ ഫെസിലിറ്റി കൂടി അവർ ലഭ്യമാക്കിയിട്ടുണ്ട്. മുകളിലും താഴെയുമായിട്ട് അത്യാവശ്യം കബോർഡുകളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ഡോറുകളുടെയും ബെഡ്റൂമിൻ്റെ എല്ലാ ഡോറുകളുടെയും പാറ്റേണും സെയിമാണ്. കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് ഒരു വൈറ്റ് കളർ കൂടിയാണ്. നമുക്കിവിടുത്തെ മുകളിലത്തെ നിലയിലുള്ള ആദ്യത്തെ ബെഡ്റൂം നോക്കാം. ഈ ഒരു ബെഡ്റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ധാരാളം വിൻഡോസാണ് ഈ ഒരു റൂമിൽ അവർ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കബോർഡ് വന്നിട്ട് ആ ഒരു ഭാഗത്ത് കോർണറിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ധാരാളം ഡോറുകളൊക്കെ കൊടുത്തിട്ട് ഒരുപാട് ഫെസിലിറ്റികളോട് കൂടി തന്നെയാണ് കബോർഡ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു റൂഫിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഭംഗിയായിട്ട് ഒരുപാട് ഹെവിയും അല്ല, എന്നാൽ ആവശ്യത്തിനുള്ള വർക്കുകൾ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള കളർഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെയൊക്കെ ബെഡ്റൂമിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഡോറ് വന്നിട്ട് കുറച്ച് ഡിസൈനൊക്കെ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമ്മൾ താഴെ കണ്ട സെയിം ബാത്റൂമിൻ്റെ അതേ കളർ കോമ്പിനേഷനുകളാണ് ടൈലുകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഞാൻ നിൽക്കുന്ന ഒരു ബെഡ്റൂമാണ്. ഇതിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയാണ് ആ ഒരു റീഡിംഗ് ടേബിളിനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന് തൊട്ടടുത്തായിട്ടാണ് ഇവിടുത്തെ മുകളിലത്തെ നിലയിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം വന്നിട്ടാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വിൻഡോസ് വരുന്നത് ഈ രണ്ട് ഭാഗത്തായിട്ടാണ്. ഇവിടുത്തെ റൂഫിൽ വന്നിട്ടാണെങ്കിലും സിമ്പിളായിട്ടുള്ള വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലൊരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ വാർഡ്രോബ് വരുന്നത്. ഒരു വൈറ്റ് ആൻഡ് മെറൂൺ കളറിലുള്ള ഷെയ്ഡാണ് വാർഡ്രോബുകൾക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് അതിനോട് തൊട്ടടുത്തായിട്ട് തന്നെ നല്ല ഡിസൈനുള്ളൊരു ഡോറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് വരുന്ന സമയത്ത് ടൈലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ് ടൈലുകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വരുന്നത് ഇവിടുത്തെ ഒരു ഹാളിലേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കാണേണ്ടത് ഇവിടുത്തെ ലാസ്റ്റ് ആൻഡ് ഫിഫ്ത്ത് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ മൂന്ന് ബെഡ്റൂം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഫിഫ്ത്ത് ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. മറ്റ് ബെഡ്റൂമുകളെയൊക്കെ പോലെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. നിറയെ വിൻഡോകളൊക്കെയാണ് രണ്ട് സൈഡിലുമായിട്ട് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടുത്തെ മുകളിലൊക്കെ വന്നിട്ടാണെങ്കിലും സിമ്പിളായിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്ത് എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് റൂഫ് ചെയ്തിരിക്കുന്നത്. ഈ മുറിയിലും അവർ കബോർഡ് ഫെസിലിറ്റിയൊക്കെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ കബോർഡാണ്, അതും നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിലത്തെ സെയിം ആ ഒരു പാറ്റേൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അവിടുത്തെയും ടൈൽ വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കാണാനുള്ളത് ഈ വീടിൻ്റെ ബാൽക്കണി മാത്രമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാൽക്കണിയുടെ ഡോറ് വരുന്നത്. ഈ ഒരു ഡോറ് തുറന്ന് നമ്മൾ ചെല്ലുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. ബാൽക്കണിയുടെ മുകളിലൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ വുഡൻ പാനലിംഗ് ഒക്കെ കൊടുത്തിട്ട് അവിടെയും ചെറിയ ലൈറ്റുകളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അതിൻ്റെ ആ ഒരു സറൗണ്ടിങ് ഏരിയാസിലൊക്കെ വന്നിട്ട് തന്നെ നിറയെ എൽ ഇ ഡി ലൈറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. താഴെ നിന്നുള്ള ആ ഒരു പില്ലർ മുകളിലേക്ക് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുണ്ട്. അതിന് കൊടുത്തിരിക്കുന്നതും ആ ഒരു ബ്ലൂ ആൻഡ് മെറൂൺ കളറിലുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ ഹാൻഡ് റെയിൽസ് എല്ലാം വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ചെയ്ത് ടഫിൻ്റെ ഗ്ലാസ് ഇട്ടിട്ട് ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിരിക്കുകയാണ്.
ഇവിടെ നിൽക്കുന്ന സമയത്ത് തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു വീടിന്റെ വർക്കുകളും ഏകദേശം ഫൈനലൈസ് ആയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതുകൂടാതെ നിറയെ അടുത്തടുത്തായിട്ടൊക്കെ നല്ല വീടുകളുള്ള ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗേറ്റഡ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന്റെ മെയിൻ ഈ ഒരു വീടുകളുടെ വില്ലകളിലേക്കൊക്കെ വരുന്ന മെയിൻ എൻട്രൻസ് വന്നിട്ട് അവരൊരു വലിയ ആർച്ചൊക്കെ കൊടുത്തിട്ടാണ് റെസിഡൻഷ്യൽ പക്കാ റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിന്റെ കാണേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ കണ്ടു കഴിഞ്ഞു. ഞാൻ ഓൾറെഡി പറഞ്ഞു ഈ വീട്ടിൽ 5 ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ താഴെ 2 ബെഡ്റൂമുകൾ കണ്ടു, മുകളിലെ 3 ബെഡ്റൂമുകളും കണ്ടു. അങ്ങനെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മളുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും 500 മീറ്റർ മാറിയിട്ട് അതുപോലെ തന്നെ തേവയ്ക്കലേക്കും കങ്ങരപ്പടിയിലേക്കും 1 കിലോമീറ്റർ മാത്രം മാറിയുള്ള ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന്റെ അടുത്തുള്ള സ്കൂളുകൾ എന്നൊക്കെ പറയുന്നത് എല്ലാം നല്ല നല്ല സ്കൂളുകൾ തന്നെയാണ്. തേവയ്ക്കലാണെങ്കിൽ വിദ്യോദയ സ്കൂളുണ്ട്, നമുക്ക് കളമശ്ശേരി നോക്കുകയാണെങ്കിൽ സെന്റ് പോൾസ് ഇന്റർനാഷണൽ സ്കൂളുണ്ട്, നൈപുണ്യ സ്കൂളുണ്ട്. ഇതെല്ലാം ഇവിടെ നിന്നും വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൺറൈസ് ഹോസ്പിറ്റൽ അടുത്താണ്, കളമശ്ശേരി മെഡിക്കൽ കോളേജ്, രാജഗിരി, ഇവിടേക്കെല്ലാം വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാം. ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ നിന്നും ഏകദേശം 7.5 കിലോമീറ്റേഴ്സ് മാത്രമാണ് വരുന്നത്. അപ്പൊ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു വീടിന്റെ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ 4.250 സെന്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമോട് കൂടി ചെയ്തിരിക്കുന്ന ഈ വീടിൽ 2 കാറുകൾ പാർക്കാനുള്ള സ്പേസ് ആണ് ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ നല്ല ഭംഗിയുള്ള വീടിന് ഉദ്ദേശിക്കുന്ന വില 1,10,00,000 രൂപയാണ്. അത് ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാനും കാണാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലേക്ക് വിളിച്ചോളൂ. അടുത്ത മനോഹരമായൊരു വീടിന്റെ വിശേഷങ്ങളുമായി മാർബിൾ ഹോംസിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.